காளி, எடா காளிதாசா, നീ എന്റെ ചുൾപുള്ള എന്തെങ്കിലും ചെയ്യാണെ ഞാൻ നിന്റെ ചെയ്താ നീ എന്നെ എന്ത് ചെയ്യും? ഞാൻ നിന്നെയും നിന്റെ ഈ കൊട്ടാരത്തെയും കത്തിച്ചു കളയും. മനസ്സിലായടാ? കളി ഞാൻ അവസാനമായിട്ട് പറയാ, അവനെ ഒന്നും ചെയ്യരുത്. കളി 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 ഈ കാർഡ് എനിക്ക് തരാൻ നിനക്ക് എങ്ങനെയാ ധൈര്യം വന്നേ? ചില ആളുകൾക്ക് സത്യം പറയുമ്പോ പെട്ടെന്ന് അങ്ങോട്ട് ദഹിക്കാറില്ല. ഞാൻ ഈ ശകുനവും ഇൻവിറ്റേഷൻ കാർഡും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നത് നിങ്ങൾ എന്റെ വരന്റെ അമ്മയായതുകൊണ്ടാ. ഹോപ്പ് യു ഗോട്ട് ഇറ്റ്. കല്യാണത്തിന്റെ ആദ്യത്തെ ഇൻവിറ്റേഷൻ കാർഡ് ചെറുക്കന്റെ വീട്ടുകാർക്ക് ആദ്യം കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ കല്യാണത്തിനോട് യാതൊരു വിധ താല്പര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഓംകാരും ഞാനും തമ്മിലുള്ള കല്യാണം പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കും. വേരൻസി മോം, നിങ്ങളുടെ മൂത്ത മരുമകൾ അതി ഞാൻ തന്നെയായിരിക്കും. ഇറ്റ് വിൽ ബി ശ്വേത ഓംകാര ഓബ്രോയ്. ആരെങ്കിലും ഒരു ചുവട് വെച്ചാൽ ഇതിൽ ഒരു ബുള്ളറ്റ് കാളിദാസിന്റെ നെറ്റിയിലായിരിക്കും തറയ്ക്കുക. പുറകോട്ട് മാറടാ, മാറാൻ. അവൻ പൊയ്ക്കോട്ടെ, ആരും തടയാൻ നിൽക്കേണ്ട കാര്യമില്ല. പോകാതിരുന്നാൽ എന്റെ പ്ലാനുകൾ പാളാൻ സാധ്യതയുണ്ട്. ഞാൻ കൈകൂപ്പി അപേക്ഷിക്കാം. ഈ കളി ഒന്ന് അവസാനിപ്പിക്കുക, ഇത് ഒത്തിരി കൂടുന്നുണ്ട്. നീ എന്തിനാ എന്റെ മുന്നിൽ കൈകൂപ്പുന്നത്? നിനക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? നമ്മുടെ പ്ലാൻ ഇതാണ്. അതുമല്ല, ഞാനൊരു കളിക്കാരനും അപ്പൊ പിന്നെ കളിക്കൊരു രസമൊക്കെ വേണ്ടേ? നിന്റെ മോന്ത കണ്ടിട്ടുണ്ടോ? വജ്രം പോലെ ജ്വലിക്കുന്ന എന്റെ ഓംകാരെ എവിടെ? ചുള്ളിക്കമ്പ് പോലിരിക്കുന്ന നീ എവിടടി പെണ്ണെ? നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ചിരുന്നെങ്കില് ഓംകാരിയെ പോലൊരു മോൻ ഇപ്പൊ നിനക്ക് ഉണ്ടായേനേലോ പെണ്ണെ. അമ്മായിയമ്മ അവന്റെ പ്രായത്തിൽ അവൾ മരുമോളാവാൻ കെട്ടിച്ചമഞ്ഞ് വന്നിരിക്കുന്നു.
ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടില്ലേ, ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരണം. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വരാൻ ഒരല്പം ലേറ്റായിപ്പോയി. But I'm glad I did that. കാരണം എന്റെ ഓംകാര ഒബ്രോയ് ദേവനേക്കാളും മച്ച് ബെറ്റർ. നീയും അതുപോലെയാ വൃത്തികെട്ട ഓപ്ഷൻ. എന്റെ ഓംകാരിയെ കല്യാണം കഴിക്കുന്നത് പോയിട്ട് ഈ വീട്ടിലെ വേലക്കാരനോടൊപ്പം പോലും നിന്റെ കല്യാണം ഞാൻ നടത്തില്ല. വന്നേക്കുന്നവള് ശ്വേത ഓംകാര ഒബ്രോയ് ആവാനുള്ള മോഹത്തോടെ. നിങ്ങൾ ഈ പറയുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല രമമായി. സംഭവിക്കാൻ പോകുന്നത് എന്റെ ആഗ്രഹപ്രകാരമാ. ഓംകയോടൊപ്പം നിന്റെ കല്യാണം ഞാൻ നടത്താൻ പോകുന്നു. നിങ്ങൾ എന്താ എന്റെ അടുത്ത് ചാലഞ്ച് ചെയ്യണോ? നിന്റെ തോന്നിയാസങ്ങൾ നീ നിർത്തിയില്ലെങ്കിൽ ദേ എന്റെ ഈ ചെരുപ്പ് നിന്റെ മുഖത്ത് പതി. പല്ലും 32 എന്റെ കയ്യിൽ ഇരിക്കും മോളെ. കളി കളിക്കാൻ വലിയ ഇഷ്ടമാണല്ലോ നിനക്ക്. എന്താണ് ശരിക്കുള്ള കളി എന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാടി മോളെ. നീ കളിക്കുന്ന ഈ കളിയുടെ പഴയ കോച്ചായിരുന്നു ഞാൻ. ഇതിന്റെ എല്ലാ വിധികളും എനിക്കറിയാം. ചെവിയിൽ നുള്ളിക്കോടി മോളെ, ശരിക്കുള്ള കളി തുടങ്ങാൻ പോവാ. എന്നോട് ക്ഷമിക്കും ഓംകാര. നിങ്ങളുടെ ഓരോ തോൽവിയും ഓരോ കഷ്ടപ്പാടും അതിന്റെ എല്ലാം കാരണക്കാരി ഞാനാണ്. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോ തൊട്ട് നിങ്ങളുടെ ജീവിത അപകടത്തിലായി. കാളി മുതലാളി നിങ്ങളെ ശല്യം ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനൊന്ന് തീരുമാനിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ വളരെ ദൂരേക്ക് പോവാൻ പോവാ. എന്റെ നിർഭാഗ്യത്തിന്റെ നിഴൽ പോലും ഇനി നിങ്ങളുടെ ദേഹത്ത് പതിക്കരുത്. നിനക്ക് ഓംകാരുടെ അടുത്തുനിന്ന് ഒരിക്കലും മാറി നിൽക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടല്ലേ ഓംകാരെ നിന്റെ അടുത്തുനിന്ന് മാറ്റാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓംകാരയ്ക്ക് ചുൾബുള്ളിനെ കിട്ടാൻ പോകുന്നില്ല. അതിനുള്ള കാരണം
നീയാണെന്നുള്ള കാര്യം ഞാൻ അങ്ങ് വരുത്തി തീർക്കും. അതിനുശേഷം ഓങ്കാരം നിന്നെ ജീവിതകാലം മുഴുവൻ വെറുക്കും. നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ അനുസരിച്ചില്ലേ? ഇനിയെങ്കിലും ഓങ്കാരയെ വിട്ടേക്ക്. ഓങ്കാരെ ഞാനങ്ങ് വെറുതെ വിട്ടേക്കാം. നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ ഗൗരി. ആ, നിങ്ങളെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറായല്ലോ. ഓങ്കാരയെ നിങ്ങൾ വെറുതെ വിട്ടേക്ക്. എന്റെ ഗൗരി, നിനക്കറിയാവുന്നതല്ലേ ഈ പ്രണയത്തില് നോ സോറി, നോ പ്ലീജ്. പക്ഷെ നമുക്കിടയില് പ്രണയത്തിലല്ല, വിശ്വാസത്തിലാണ് കാര്യം. നിനക്കറിയാലോ എനിക്ക് എന്റെ അച്ഛനെ പോലും വിശ്വാസമില്ല. പിന്നല്ലേ നീ നീ നേരത്തെ ഒരു തവണ എന്നെ വിട്ടിട്ട് ഓടിപ്പോയതല്ലേ. എനിക്കറിയാം മുതലാളി, എനിക്കറിയാം എല്ലാം എന്റെ തെറ്റ. എന്റെ തെറ്റിന് ഓങ്കാരയെ ശിക്ഷിക്കരുത്. വീണ്ടും ഞാൻ ആ തെറ്റ് ഒരിക്കലും ആവർത്തിക്കില്ല. സത്യം, നിങ്ങൾ പറയുന്ന പോലെ എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാവാം. ഓങ്കാരയെ വെറുതെ വിട്ടേക്ക്. ഓ, അത് ശരി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ കല്യാണം കഴിക്കാം. പറ, നിനക്ക് സമ്മതമാണോ? സമ്മതമാണോ അല്ലയോ? അതേതായാലും നന്നായി. നിന്നോടുള്ള എന്റെ പ്രണയം കൂടിക്കൂടി വരിക ഗൗരി. എന്നെ സംബന്ധിച്ച് പ്രേമം എന്നൊക്കെ പറയുന്ന ഒരു വൃത്തികെട്ട പരിപാടിയായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനല്ല. വേഗം പോയി കല്യാണത്തിന് തയ്യാറാവും. ഇതാ പിടിക്ക്, താമസിക്കരുത്, വേഗം വേണം. എവിടെ പോയിന്ന് ഒരു പിടിയില്ലല്ലോ. മാം, വെഡിങ് തീം ഡിസ്കസ് ചെയ്യാനായിട്ട് ഡെക്കറേറ്റർ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വിളിക്കട്ടെ. ഇവിടെ കല്യാണ ചെറുക്കനെ പറ്റി ഒരു വിവരം ഇല്ലാതിരിക്കുമ്പോഴാ അവളുടെ ഒരു വെഡിങ് തീം. യു ഇഡിയറ്റ്, ജസ്റ്റ് ലീവ് ഫ്രം ഹിയർ. ലിസൺ. യെസ് മാം. ദേ, ഈ കാണുന്നത് ഓംകാര, മൈ ഫിയാൻസേ. ഐ നോ മാം. നീ എനിക്ക് ഇവനെ പോലെ ഒരു പയ്യനെ കണ്ടുപിടിച്ച് കൊണ്ടുവരണം. എന്ന് വെച്ചാൽ? എന്ന് വെച്ചാൽ എനിക്ക് കാഴ്ചയിൽ ഓംകാരയെ പോലെയുള്ള ഒരു പയ്യനെ വേണം, അതും പെട്ടെന്ന്. മാം, എന്തൊക്കെയാ പറയുന്നത്? ഡു യു വാണ്ട് മീ ടു റിപ്പീറ്റ് മൈ സെൽഫ്? എനിക്ക് ഈ ഓംകാരയെ പോലുള്ള ഒരു ചെറുക്കനെ വേണം. നൗ ഗോ ക്വിക്ക്. ഓക്കേ മാം. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എന്റെ മുറിയിലേക്ക് വന്നത്? മറ്റൊരാളുടെ പ്രതിശ്രുത വധുവിന്റെ മുറിയിലേക്ക് ഇങ്ങനെ കയറി വരുന്നത് മര്യാദയാണെന്നുള്ള നാടകം എന്റെ മുമ്പിൽ വേണ്ട. ചുൾബുൾ എവിടെയാണെന്നുള്ള എന്റെ ചോദ്യത്തിന് മര്യാദയ്ക്ക് ഉത്തരം പറയാ. ചുൾബുൾ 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 ചുൾബുൾ, ഈ പേര് കേട്ടിട്ട് എന്റെ ചെവി തഴമ്പിച്ചു. എന്തിനാ അവന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ അവൻ നിങ്ങളുടെ ഒരു വേലക്കാരനല്ലേ? രമമ്മയോട് ചെയ്ത ചലഞ്ച് ജയിക്കാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് ഓംകാരെ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചേ പറ്റൂ. പക്ഷെ ഇപ്പൊ ഓംകാരയുടെ ഒരു പൊടി പോലും കാണാനില്ല. അതുകൊണ്ട് എനിക്ക് മറ്റേതെങ്കിലും മാർഗം സ്വീകരിച്ചേ പറ്റൂ. കാഴ്ചയിൽ ഓംകാരെ പോലുള്ള ഒരു പയ്യനെ അറേഞ്ച് ചെയ്ത് കല്യാണം കഴിച്ചാൽ പ്രോബ്ലം എല്ലാം സോൾവ് ആകും. കാരണം എനിക്കിപ്പോ ഫേക്ക് വീഡിയോസും പിക്ചേഴ്സും കിട്ടിയാലും മതി.
എന്നാലേ എനിക്ക് തെളിവ് ശേഖരിക്കാൻ പറ്റൂ. കാരണം നാളെ ഒരു ദിവസം രമാമായും ജാനകിയും ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഓംകാരയുടെ മനസ്സ് പെട്ടെന്ന് മാറിയാൽ എന്റെ കയ്യിൽ തെളിവുണ്ടായിരിക്കണല്ലോ. എന്നാലേ എന്റെ കാര്യങ്ങളൊക്കെ നടക്കൂ. ഓംകാര ഡ്യൂപ്ലിക്കറ്റ്, കല്യാണം ഡ്യൂപ്ലിക്കറ്റ്, അങ്ങനെ എല്ലാം ഡ്യൂപ്ലിക്കറ്റ് ആയിരിക്കണം. പക്ഷേ ഈ വധു എപ്പോഴും ഒറിജിനൽ ആയിരിക്കും. ഇറ്റ് വിൽ ബി ശ്വേത ഓംകാര ഓബ്രോയ്. അതായത് ഈ ഓബ്രോയ് മാൻഷന്റെ പുതിയ ഉടമസ്ഥ. ഐ ആം എ ജീനിയസ്. ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, തുടക്കം മാംഗല്യം തന്തുനാനേന, പാട്ടൊക്കെ പാടി ആഘോഷിച്ച് ഒരുങ്ങി വായന്റെ ഗൗരി. വേഗം പോയി തയ്യാറാവ്. ഞാൻ എന്തൊരു ഭാഗ്യം കിട്ട പെൺകുട്ടിയാ, സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പതേ മറ്റൊരാളിന്റെ ഭാര്യയാവാൻ പോകുന്നു. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എന്റെ മുറിയിലേക്ക് വന്നത്? മറ്റൊരാളുടെ പ്രതിശ്രുത വധുവിന്റെ മുറിയിലേക്ക് ഇങ്ങനെ കയറി വരുന്നത് മര്യാദ കേടല്ലേ? കാളി മുതലാളി ഇത് അറിഞ്ഞ് എന്താവൂന്ന് അറിയാലോ? നിങ്ങൾ പതിവ്രതയാണെന്നുള്ള നാടകം എന്റെ മുമ്പിൽ വേണ്ട. ചുൾബുൾ എവിടെയാണെന്നുള്ള എന്റെ ചോദ്യത്തിന് മര്യാദയ്ക്ക് ഉത്തരം പറയാ. ഈ പേര് കേട്ടിട്ട് ചെവി തഴമ്പിച്ചു. എന്തിനാ അവന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ അവൻ നിങ്ങളുടെ ഒരു വേലക്കാരനല്ലേ? ചുൾബുളിനെതിരെ നീ ഇനി ഒരു വാക്കുകൂടി പറഞ്ഞാലുണ്ടല്ലോ, ചുൾബുൾ എന്റെ വേലക്കാരനല്ല, അവൻ എന്റെ കൂട്ടുകാരനാ. നല്ലവനും സത്യസന്ധനുമായ കൂട്ടുകാരൻ. സത്യസന്ധത എന്താണെന്ന് പോലും നിനക്ക് ചിലപ്പോ അറിയുന്നുണ്ടാവില്ല, റൈറ്റ്? എന്റെ ചുൾബുൾ നിന്നെ പോലെ ഒരു വഴി പിഴച്ചവള് കാരണം ഇപ്പോൾ പ്രോബ്ലത്തിൽ പെട്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് നേരെ കൈയുയർത്തുക എന്നുള്ളത് എന്റെ രീതിയല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ അവസാനമായിട്ട് പറയാ, ഇനി നീ എന്റെ ചുൾബുളിനെ പറ്റി എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞ നീ ഒരു പെണ്ണാണെന്നുള്ള കാര്യം ഞാൻ അങ്ങ് മറക്കും. ഞാൻ തന്നെയാണ് സത്യസന്ധനായ സുഹൃത്ത് എന്ന് ഓംകാരയോട് എങ്ങനെ പറയും? ഇദ്ദേഹം കള്ളിയാണെന്ന് കരുതി വെറുക്കുന്ന ആ ഗൗരിയും ചുൾബുള്ളും ഞാൻ തന്നെയാണെന്ന് എങ്ങനെ പറയും? പറഞ്ഞാൽ ഇദ്ദേഹം വിശ്വസിക്കോ? ചുൾബുള്ളും ഞാൻ തന്നെയാണ് ഓംകാര. എനിക്ക് എന്റെ ചുൾബുളിനെ ഇപ്പൊ തന്നെ വേണം. 15 മിനിറ്റ് സമയം നിനക്ക് തരുകയാണ്. ഈ 15 മിനിറ്റിനുള്ളിൽ എനിക്ക് എന്റെ ചുൾബുളിനെ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ? പിന്നെ നിന്റെ ബംഗ്ലാവിന്റെ പുറത്ത് മിസ്റ്റർ കാളിദാസൻ എന്നതിന് പകരം ലേറ്റ് കാളിദാസൻ എന്ന് എഴുതി വെക്കേണ്ടി വരും. നിങ്ങൾ ഇവിടുന്ന് പോകണം. ചുൾബുളിനെ കുറിച്ച് ഒന്നും പറയാൻ എനിക്കാവില്ല. ചുൾബുളിനെ കൂട്ടാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല. അതുകൊണ്ട് അവൻ എവിടെയുണ്ടെന്ന് പറയുന്നതായിരിക്കും നിനക്ക് എന്തുകൊണ്ട് നല്ലത്. ചുൾബുൾ എവിടെയാണ്? ചുൾബുളിനെ എവിടെയാണ് തടവിലാക്കിയിരിക്കുന്നത്? എവിടെയാണെങ്കിലും പറയാ, പറയാനും പറഞ്ഞത്. അതെ, ഒരു പാവം സ്ത്രീയുടെ നേരെ കൈവെക്കുന്നത് എവിടുത്തെ പുരുഷത്വമാടാ? തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്ക്. സ്വന്തം കാര്യം നേടാൻ വേണ്ടി ഒരു പാവത്തിനെ തടവിലാക്കി വെച്ചവനല്ലടാ നീ. അതെന്ത് പുരുഷത്വമാണെന്നൊന്ന് പറഞ്ഞുതാ. ഇനി നിനക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ചുൽബുൾ എവിടെയാണെന്ന് പറയാം. നീ എന്റെ ഗൗരിയെ പൊക്കിയെടുത്തോണ്ട് പോയപ്പോ നീ വെപ്രാളപ്പെടുന്നത് പോലത്തെ ഒരു അവസ്ഥ എനിക്കും ഉണ്ടായിരുന്നു. നിന്റെ സാധനം നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ? അത് നീ എടുത്തോ. എന്റെ ചുൾബുള്ള നീ എനിക്ക് തിരിച്ചു തന്നാ മതി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഓംകാര, എന്റെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. എന്റെ ഒടുക്കത്തെ ഒരു കല്യാണം. എനിക്ക് എന്റെ ചുൾബുളിനെ ഇപ്പൊ തന്നെ വേണം.
പതിനഞ്ച് മിനിറ്റ് സമയം നിനക്ക് തരുവാണ്. ജസ്റ്റ് 15 മിനിറ്റ്സ്. ഈ 15 മിനിറ്റിനുള്ളിൽ എനിക്ക് എന്റെ ചുൽപുള്ള തിരിച്ച് കിട്ടിയില്ലെങ്കിൽ. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യടാ? പിന്നെ നിന്റെ ഈ ബംഗ്ലാവിന്റെ പുറത്ത് മിസ്റ്റർ കാളിദാസൻ എന്നതിന് പകരം ലേറ്റ് കാളിദാസൻ എന്ന് എഴുതേണ്ടി വരും. ഓങ്കർ സാറേ, ചുൽബുൾ ഓടിക്കോ.